നമസ്കാരം. പാകിസ്ഥാനിലെ അവിടുത്തെ മനുഷ്യാവകാശ ധ്വംസനങ്ങളെക്കുറിച്ചും മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചും മതപീഡനങ്ങളെക്കുറിച്ചും ഒക്കെ പല വാർത്തകൾ തത്വമേ ന്യൂസ് നൽകിയിട്ടുണ്ട്. അവിടെ ക്രിസ്ത്യൻ, ഹിന്ദു, സിഖ് വിഭാഗങ്ങൾക്ക് അല്ലെങ്കിൽ അഹമ്മദീയ മുസ്ലിം വിഭാഗങ്ങൾക്ക് ഒരു തരത്തിലും സ്വസ്ഥത കൊടുക്കില്ല. അവിടുത്തെ ഈ വിഭാഗങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അല്ലെങ്കിൽ ഈ വിഭാഗങ്ങൾ എന്തെങ്കിലും തരത്തിൽ ഒരു പ്രതിഷേധമോ മറ്റോ നടത്തിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ സർക്കാരും കോടതിയും ഉൾപ്പെടെയുള്ളവർ ഇവർക്കെതിരെ നിൽക്കുകയും ഇവരെ അടിച്ചമർത്തുകയും ചെയ്യും. അവിടെ അവിടുത്തെ മുസ്ലിങ്ങൾക്ക്, പാകിസ്ഥാനിലെ മുസ്ലിങ്ങൾക്ക് ഇവരെ എന്തും ചെയ്യാം, കുറ്റം ഇവരുടേതാകും. അതങ്ങനെയാണ് അവിടുത്തെ നിയമ രീതിയൊക്കെ. ഇമ്രാൻഖാന്റെ രീതിയല്ല, ഇതിനു മുൻപേ പർവേസ് മുർഷഫും ഇതിനു മുൻപ് ഉണ്ടായിരുന്നപ്പോഴും ഒക്കെ തന്നെ ഇതായിരുന്നു രീതി. ഇതിപ്പോൾ കുറച്ച് കൂടുതലായി വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വളരെ സങ്കടകരമാണ് അവസ്ഥ. പാകിസ്ഥാനിലെ ഒരു ന്യൂസ് റിപ്പോർട്ടർ ശ്രദ്ധയിൽപ്പെട്ടു, അത് ഈ മതനിന്ദയെക്കുറിച്ച്. ഇപ്പം മതനിന്ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മതത്തെയും നമ്മൾ നിന്ദിക്കാൻ പാടില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ മതനിന്ദ എന്ന് ആരോപിക്കുകയാണ്, എന്തിനേയും മതനിന്ദ എന്നങ്ങ് ആരോപിച്ചു കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. നമുക്ക് എന്തും കാണിക്കാം, എന്തും ചെയ്യാം, മതനിന്ദ എന്നങ്ങ് പറഞ്ഞാൽ മതി. അവിടെ ഒരു പാവപ്പെട്ട ക്രിസ്ത്യാനി പെൺകുട്ടിയെ മതം മാറ്റി വിവാഹം കഴിച്ചിട്ട് ആ പെൺകുട്ടിയുടെ അമ്മ കടന്ന് നിലവിളിക്കുന്നതും അതിനെ അനുകൂലിച്ചുകൊണ്ട് ആ പെൺകുട്ടി മുസ്ലിമായി തന്നെ മാറി ആ പയ്യനെ, ആ വൃത്തികെട്ട പയ്യനെ കല്യാണം കഴിച്ച് ജീവിക്കണം എന്നും അവിടുത്തെ കോടതി പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ലാഹോർ ഹൈക്കോടതിയാണെന്ന് തോന്നുന്നു നമ്മൾ ആ വാർത്ത നൽകിയതാണ്. ഇപ്പോൾ പാകിസ്ഥാനിലെ ലാഹോറിൽ നിന്നുള്ള അടുത്തൊരു വാർത്തയാണ് ഇത്. ഇസ്ലാം വിരുദ്ധ പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇട്ടു എന്ന് ഒരു തരത്തിലും തെളിയിക്കപ്പെടാത്ത ചില ആരോപണങ്ങൾ നേരിടുന്ന മലൂൺ ഫറാസ് പർവേസ് എന്ന ക്രൈസ്തവ വിശ്വാസിയെ കൊലപ്പെടുത്തുന്നവർക്ക് പാകിസ്ഥാനിലെ തീവ്ര മത വിശ്വാസികൾ അല്ലെങ്കിൽ തീവ്ര ഇസ്ലാമികവാദികൾ ഏതാണ്ട് $63,000, അതായത് £1,00,000 പാരിതോഷികം പ്രഖ്യാപിച്ചു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. പ്രവാചകനെ നിന്ദിക്കുന്നവർക്ക് ലഭിക്കേണ്ട ഏക ശിക്ഷ ശിരഛേദമാണെന്ന അടിക്കുറിപ്പോടുകൂടി മലൂൺ ഫറാസ് പർവേസിന്റെ ചിത്രം ജമാഅത്ത് അലേ സുനത് എന്ന ഇസ്ലാമിക സംഘടന കറാച്ചി നഗരത്തിൽ അവിടുത്തെ ചുവരുകളിൽ പതിച്ചിരിക്കുകയാണ്. ഇസ്ലാമിക തീവ്രവാദികളുടെ ഭീഷണി മൂലം രാജ്യം വിട്ട മനുഷ്യാവകാശ പ്രവർത്തകൻ കൂടിയായ മലൂൺ ഫറാസ് പർവേസ് ഇപ്പോൾ തായ്ലൻഡിലാണ് ജീവിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. കറാച്ചി നഗരത്തിൽ പതിപ്പിച്ചിരിക്കുന്ന പോസ്റ്ററിന്റെ ചിത്രമാണ് അദ്ദേഹം ഇപ്പോൾ തന്റെ ട്വിറ്റർ പേജിൽ പ്രൊഫൈൽ ചിത്രമായി ഉപയോഗിക്കുന്നത്. 2013 മുതൽ അവിടെ നടക്കുന്ന ഇത്തരത്തിലുള്ള ന്യൂനപക്ഷങ്ങൾക്ക് മേൽ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ചും അതിക്രമങ്ങൾക്കെതിരായും ഒക്കെ ശബ്ദമുയർത്തുന്ന വ്യക്തിയാണ് ഈ പർവേസ് എന്ന് പറയുന്ന വ്യക്തി. അപ്പം അദ്ദേഹം ഇപ്പോൾ ജീവൻ പേടിച്ച്, ജീവനിൽ കൊതിയുണ്ട്, അതുകൊണ്ട് തായ്ലൻഡിലേക്ക് പോയിരിക്കുകയാണ്. അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്നവർക്ക് $63,000 പാകിസ്ഥാനി തീവ്ര ഇസ്ലാമികവാദികൾ പാരിതോഷികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പർവേസും രാഷ്ട്രീയ പ്രവർത്തകനായിരുന്ന പിതാവും സമൂഹ മാധ്യമങ്ങളിലടക്കം ചില കാര്യങ്ങൾ, പാകിസ്ഥാനിൽ നടക്കുന്ന ചില കാര്യങ്ങൾ പോസ്റ്റ് ചെയ്തു. അവിടുത്തെ ചില മനുഷ്യാവകാശ ധ്വംസനങ്ങൾ പോസ്റ്റ് ചെയ്തു. അത് ഇസ്ലാമികവാദികളെ ചൊടിപ്പിച്ചു. പിന്നാലെ അവരുടെ ഭീഷണി മൂലം പർവേസ് രാജ്യം വിട്ട തായ്ലൻഡിൽ അഭയം പ്രാപിച്ചു. ഇത് 2015, ഇതിനു മുൻപും, ഇതിനു 2013 മുതൽ നടക്കുന്ന കാര്യമാണ്. 2015 ഇയാളെ വധിക്കുന്നവർക്ക്, പർവേസിനെ വധിക്കുന്നവർക്ക് കുറെ പണം കൊടുക്കാമെന്ന് ആവശ്യപ്പെട്ടു. ഇപ്പോൾ 2020 ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത്. ഇയാളെ എങ്ങനെങ്കിലും കൊല്ലണം, കൊന്നേ തീരൂ എന്ന് പറഞ്ഞ് അവിടെ വലിയ പ്രഖ്യാപനങ്ങളും പാരിതോഷിക പ്രഖ്യാപനങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് പാകിസ്ഥാനിലെ അവസ്ഥ. പാകിസ്ഥാനിൽ ന്യൂനപക്ഷങ്ങളും അവിടുത്തെ അഹമ്മദീയ മുസ്ലിം വിഭാഗങ്ങൾ തന്നെ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ ഇതിനു മുൻപ് പലവട്ടം നമ്മൾ തന്നെ പറഞ്ഞതാണ്. ഈ മനുഷ്യാവകാശ ധ്വംസനങ്ങളുടെ രാഷ്ട്രമാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഒരു തെമ്മാടി രാഷ്ട്രമാണ്. അതിനകത്ത് നടക്കുന്നതും അതിൽ നിന്ന് പുറത്തേക്ക് വരുന്നതുമൊക്കെ ഈ വിഷം വമിക്കുന്ന പുകയാണ്, മനുഷ്യനെ ശ്വാസം മുട്ടിച്ചു കൊല്ലുന്ന പുകയാണ്. സ്നേഹമല്ല, മനുഷ്യരല്ല അവിടെയുള്ളവരെന്നും എന്നത് വീണ്ടും വീണ്ടും ഈ പാകിസ്ഥാനി തെമ്മാടികൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്, താന്തോന്നികൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ എന്ന ഒരു രാഷ്ട്രം തന്നെ ഇല്ലാതായാലേ ഇവന്മാർ ഇതിനൊക്കെ അനുഭവിക്കൂ എന്നുള്ളതാണ് വാസ്തവം. അവിടെ ആരെങ്കിലും എന്തെങ്കിലും സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടാൽ ഉടനെ വരും മതനിന്ന, മതനിന്ന, കൊല്ലലായി, കൊലയായി, അവിടെ തീരുമാനങ്ങളായി, ഇതിനൊക്കെ കൂട്ടുനിൽക്കാനായിട്ട് ഒരു വൃത്തികെട്ട പാകിസ്ഥാൻ സർക്കാരും. എന്തൊരു കഷ്ടമാണ് മനുഷ്യന്റെ അവസ്ഥ. മനുഷ്യാവകാശമൊക്കെ പറയുന്ന യുണൈറ്റഡ് നേഷൻസ് ഒന്നും ഇതൊന്നും കാണുന്നില്ലേ എന്നാണ് മനുഷ്യർ ചോദിച്ചു പോകുന്നത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.